അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് മരോട്ടിച്ചാലിലേക്കാണ്. തൃശ്ശൂർ അധികം ആരും അറിയപ്പെടാത്തൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മരോട്ടിച്ചാൽ. നല്ല വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇന്ന് ട്രിപ്പ് പോകുന്നത്. മരോട്ടിച്ചാലിലെ ആ ഒരു കാഴ്ചകളും തുടർന്ന് വഴിയിലൊക്കെ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ മരോട്ടിച്ചാലിലേക്കുള്ള യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ്. നമ്മൾ ഫാമിലി ഒത്ത് എല്ലാവരും കൂടിയാണ് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മണി സമയത്തോടു കൂടിയാണ് നമ്മളിവിടുന്ന് ട്രിപ്പ് പോകുന്നത്. അവിടെ വെള്ളച്ചാട്ടത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് മാറാനായിട്ടുള്ള ഡ്രസ്സും കൂടെ നമ്മളിവിടുന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 2 മണി സമയത്തോടുകൂടെ നമ്മളിവിടെ നിന്ന് മരോട്ടിച്ചാലിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ, എടത്തിരുത്തി, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. എടത്തിരുത്തി, ഇരിങ്ങാലക്കുട, ആമ്പല്ലൂർ, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മരോട്ടിച്ചാലിലേക്കുള്ള യാത്ര പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് പോകേണ്ട വഴിയൊക്കെ നിങ്ങളൊന്ന് ഗൂഗിൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് ഡയറക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ വഴി നോക്കി നിങ്ങൾ പോയാൽ മതി. അപ്പോൾ ആമ്പല്ലൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ റൈറ്റ് തിരിഞ്ഞ് കുറച്ചങ്ങ് പോകുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും ഒരു ഹൈ റേഞ്ച് കയറുന്ന ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. ഒരു മലയും അതുപോലെ തന്നെ സൈഡിൽ റബ്ബർ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ റോഡരികിൽ നമുക്ക് കാണാനുള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മൾ മരോട്ടിച്ചാൽ എത്താനായിട്ടുണ്ട്. ആ ഒരു ഭാഗം ഇത് ചെറിയൊരു റോഡ് സ്പേസാണ്, പക്ഷേ വണ്ടിക്കൊക്കെ പോകാനായിട്ട് നല്ല സൗകര്യമുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അങ്ങറ്റം വരെ നമുക്ക് പോകാനായിട്ട് യാതൊരു തടസ്സങ്ങളും ഇല്ല. സുഖമായിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ മരോട്ടിച്ചാലിൽ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്നത് കാട്ടിലേക്കാണ്. അപ്പോൾ അവിടേക്ക് റോഡൊന്നും ഇല്ല, അവിടെ ക്ലോസ് ആണ്. അപ്പോൾ നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തിട്ടിട്ട് ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് വഴി നമ്മൾ മേലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മലയുടെ മേൽഭാഗത്തേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഈ ഒരു വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് എത്താനായിട്ട് നമുക്ക് കുറച്ചൊന്ന് നടക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആ ഒരു പാത അവർ ക്രമീകരിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ സൈഡിൽ വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ആൾക്കാർ താമസിക്കുന്ന ഇടം തന്നെയാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ട് കാടിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുമ്പോഴാണ് നമ്മുടെ ഒരു വാട്ടർഫാൾസ് വരുന്നത്. അപ്പോൾ ഇവിടെ റബ്ബർ തോട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ഇരുട്ടും വെയിലും ഒട്ടും നമുക്ക് ചൂട് ഫീൽ ചെയ്യാത്തൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. നമ്മളിത് കയറുന്ന വഴിയിൽ തന്നെ നമുക്ക് അടിഭാഗത്തായിട്ട് കാണാം, വാട്ടർഫാൾസൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇതിലേ ഒരു വഴിയൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ ഇറങ്ങുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മുടെ കൂടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു വഴി കൂടെ ഇറങ്ങുന്നത് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റേതായ ഒരു ശരിയായ വഴിയുണ്ട്, ആ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെ ഇറങ്ങിയാലും നമുക്ക് അടിയിലേക്ക് എത്താൻ പറ്റും. നമ്മളിത് കുറച്ച് കയറിപ്പോയിട്ട് മേലെന്ന് എത്തിയിട്ട് മേലെന്ന് അടിക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കാഴ്ചകളും കൂടെ നമുക്ക് കാണാമല്ലോ. ഇപ്പം നമ്മൾ മേൽഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു രീതിയിൽ എൻജോയ് ചെയ്യാം. കാരണം ഒരു ചെറിയൊരു ട്രക്കിംഗ് പോലെ ഫീൽ ചെയ്യുന്നേ ഉള്ളൂ, അത്രയും ദൂരമേ ഉള്ളൂ നടക്കാനായിട്ട്. അപ്പോൾ നടന്ന് എത്തിക്കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവിടെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ അടിവശത്തേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു ചെറിയൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ക്രോസ് ചെയ്ത് പോകണം. എന്നാലും അതിൻ്റെ അടിവശത്തേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലെ ഒരു ഇറക്കമുണ്ട്. അപ്പോൾ ഇറക്കത്തിൽ കൂടെയാണ് നമ്മൾ അടിവശത്തേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാനായിട്ട്. ചെരുപ്പിട്ടിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ചെറുതായി സ്ലിപ്പ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മളിതിൽ ഇറങ്ങാനായിട്ട്. ഇപ്പോൾ ശരിക്കും നമ്മളുള്ളത് ഒരു കാടിൻ്റെ നടുക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ആന വന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, കമ്പി വേലി. അതിൽ ഷോക്കൊക്കെ ചെറുതായി കൊടുത്തിട്ട് ഇങ്ങോട്ട് കടക്കാതിരിക്കുന്ന രീതിയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവർ. പിന്നെ ഇവിടേക്ക് പ്രത്യേകിച്ച് എൻട്രി പാസോ അങ്ങനെ ഒരു കാര്യങ്ങളോ നമുക്ക് എടുക്കേണ്ടി വരില്ല, ഫ്രീ ആണ്.
നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഇവിടേക്ക് വരണം എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുളിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടത്തേലും കുറച്ചും കൂടിയും സേഫാണ് കേട്ടോ ഇവിടെ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഈ വെള്ളം വേറെ എവിടേക്കും പോകുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് സേഫായിട്ട് നിന്ന് കുളിക്കാനും കളിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു എൻജോയ്മെൻറ്റ് പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ ഒരു എൻജോയ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വെള്ളത്തിലിറങ്ങി വെള്ളത്തിൽ കളിച്ചു നല്ലൊരു എൻജോയ് ചെയ്തിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മുടെ നാട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രിപ്പ് പോകണം ഇടയ്ക്കെങ്കിലും കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് എൻട്രി പാസോ അങ്ങനെ ഒരു കാര്യവും നമുക്കൊരു ചിലവുമില്ല. പക്ഷേ പ്രകൃതി നമുക്ക് തരുന്ന ഈ ഒരു എൻജോയ് ചെയ്യാനുള്ള ഈ ഒരു സ്ഥലം എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എവിടെ പോയി എൻജോയ് ചെയ്തിട്ട് എന്താ കാര്യം അല്ലേ? അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം നമ്മുടെ ഈ ഒരു തൃശ്ശൂർ ഉണ്ടായിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് പോകണം എന്നുള്ളത് വലിയ കാര്യം തന്നെയായിരുന്നു. ഞാൻ ഇത്ര നാളായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് വലിയൊരു മിസ്സിങ് ആയിരുന്നു. ഇവിടെ പോയപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് കയറുകയാണ്. വല്ലാതെ ഇരുട്ടാവാനായിട്ട് നിന്നില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലെത്തേണ്ട കാരണം കൊണ്ട് നമ്മൾ വേഗം തിരിച്ച് കയറുകയാണ് കേട്ടോ. തികച്ചും നമുക്ക് കാടിൻ്റെ ആ ഒരു പ്രതീതി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ. കാരണം ഇവിടെ കണ്ട കേരള വനം വകുപ്പിൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കാട്ടുതീ ഉണ്ടാകും. അപ്പോൾ കാട്ടുതീ തടയാവാനും വേണ്ടിയാണ്. അപ്പോൾ അത് കേരള വനം വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻജോയ് ചെയ്തു വളരെയധികം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.